ക്രൈസ്തവ കൈരളിക്ക് അനേകം ഈടുറ്റ ഗാനങ്ങൾ നൽകിയ ഒരു മഹൽ വ്യക്തിയായിരുന്നു സഹോദരൻ E.I. ജേക്കബ്. 50 വർഷങ്ങൾ ഈ ലോകത്തിൽ അദ്ദേഹം ജീവിച്ചിരുന്നു. 40-ലധികം പാട്ടുകൾ മലയാള ക്രൈസ്തവ കൈരളിക്ക് അദ്ദേഹം നൽകി. അനേക ഇംഗ്ലീഷ് ഗാനങ്ങളുടെ പരിഭാഷ അദ്ദേഹത്തിൻ്റെയാണ്. അങ്ങനെയൊരു നല്ല ഗാനം നമുക്ക് കേൾക്കാം. മൽപ്രാണ നായകനെ കൃപാസിന്ധു മൽപ്രാണ നായകനെ. മൽപ്രാണ നായകനേ മാ കൃപാസിന്ധോ മൽപ്രാണ നായകനേ മൽപ്രാണ നായകനേ മാ കൃപാസിന്ധോ മൽപ്രാണ നായകനേ തങ്കമേനീലൻ്റെ ലംഘനങ്ങളെല്ലാം തങ്കമേനീലൻ്റെ ലംഘനങ്ങളെല്ലാം ശങ്കയെന്നെ വഹിച്ചൻ സങ്കടമകറ്റിയ മൽപ്രാണ നായകനേ മാ കൃപാസിന്ധോ മൽപ്രാണ നായകനേ. വിണ്ണിൽ ചേർത്തിടുവോളം മഞ്ഞിലെന്നെ നിൻ സ്വന്ത വിണ്ണിൽ ചേർത്തിടുവോളം മഞ്ഞിലെന്നിൻ സ്വന്ത കണ്ണിൻ കൃഷ്ണമണിയൻ എണ്ണി സൂക്ഷിച്ചിടുന്ന മൽപ്രാണ നായകനേ മാ കൃപാസിന്ധോ മൽപ്രാണ നായകനേ. സങ്കടങ്ങളിലെല്ലാം പൊൻകരങ്ങളാൽ താങ്ങി സങ്കടങ്ങളിലെല്ലാം പൊൻകരങ്ങളാൽ താങ്ങി സങ്കേതം നെഞ്ചിലേകി കൺകൾ തുടച്ചു
രക്ഷിച്ചിടുന്ന മൽപ്രാണ നായകനേ, മാതൃഭാ സിന്ധോ മൽപ്രാണ നായകനേ, തങ്കമേനീലൻ്റെ ലംഘനങ്ങളെല്ലാം, തങ്കമേനീലൻ്റെ ലംഘനങ്ങളെല്ലാം ശങ്കയന്നെ വഹിച്ചൻ സങ്കടമകറ്റിയ മൽപ്രാണ നായകനേ, മാതൃഭാ സിന്ധോ മൽപ്രാണ നായകനേ, മൽപ്രാണ നായകനേ, മാതൃഭാ സിന്ധോ മൽപ്രാണ നായകനേ. ക്രൈസ്തവ കൈരളിയുടെ മധുര ഗായകൻ എം ഇ ചെറിയാൻ സാർ എഴുതിയൊരു ഗാനമാണ് അടുത്തതായിട്ട് പാടുന്നത്. കരുണയിൻ കരത്തിൽ കരുതലില്ലാത്ത ഒരു നിമിഷവും ഈ മരുവിൽ എനിക്കില്ല, ഇരവിലൻ ഒളിയായി പകലിലൻ തണലായി, ഒരു നിമിഷവും എന്നെ അവൻ പിരികയില്ല. എത്ര അർത്ഥവത്തായ വരികൾ! നാം പാടി ആരാധിക്കുന്ന അനേക ലളിത ഗാനങ്ങൾ നമുക്ക് നൽകിയ ആ മഹാനായ ദൈവദാസനെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് ആ ഗാനം ശ്രവിക്കാം. ഇതുവരെ എന്നെ കരുതിയ നാഥ. ഇനി എനിക്കെന്നും തവ കൃപ മതിയാം. ഇതുവരെ എന്നെ കരുതിയ നാഥ, ഇനി എനിക്കെന്നും തവ കൃപ മതിയാം. കരുതുകിൽ പിന്നെ കുറവൊരു ചെറുതും വരികില്ല പരനേ. ഗുരുവരനാം നീ കരുതുകിൽ പിന്നെ കുറവൊരു ചെറുതും വരികില്ല പരനേ. അരികളിൻ നടുവിൽ വിരുന്നൊരുക്കി നീ പരിമള തൈലം പകരുമൻ ശിരസിൽ. അരികളിൻ നടുവിൽ വിരുന്നൊരുക്കി നീ പരിമള തൈലം പകരുമൻ ശിരസിൽ. ഇതുവരെ എന്നെ കരുതിയ നാഥ, ഇനി എനിക്കെന്നും തവ കൃപ മതിയാം. ഇതുവരെ എന്നെ കരുതിയ നാഥ, ഇനി എനിക്കെന്നും തവ കൃപ മതിയാം. കരുണയൻ കരത്തിൽ കരുതലില്ലാത്ത ഒരു നിമിഷവുമേ മറുവിലെനിക്ക്. കരുണയൻ കരത്തിൽ കരുതലില്ലാത്ത
ഒരു നിമിഷവുമേ മരുവിലെനിക്ക് ഇരവിലൊളിയായി പകലിലൻ തണലായി ഒരു പൊഴുതും നീ പിരിയുകയില്ല. ഇരവിലൊളിയായി പകലിലൻ തണലായി ഒരു പൊഴുതും നീ പിരിയുകയില്ല. ഇതുവരെ എന്നെ കരുതിയ നാഥ, ഇനി എനിക്കെന്നും തവ കൃപ മതിയാം. ഇതുവരെ എന്നെ കരുതിയ നാഥ, ഇനി എനിക്കെന്നും തവ കൃപ മതിയാം. ഇതുവരെ എന്നെ കരുതിയ നാഥ, ഇനി എനിക്കെന്നും തവ കൃപ മതിയാം. ആയിരത്തി 1800-കളിൽ പെൻസിൽവേനിയയിൽ ജീവിച്ചിരുന്ന ഒരു ദൈവഭൃത്തനായിരുന്നു ഫിലിപ്പ് പോൾ ബ്ലസ്. ഒരു അനുഗ്രഹീത ഗായകനും സംഗീതജ്ഞനും സുവിശേഷകനുമായിരുന്നു അദ്ദേഹം. തൻ്റെ വിരലിലൂടെ അനവധി അനുഗ്രഹിക്കപ്പെട്ട ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. വണ്ടർഫുൾ വേർഡ്സ് ഓഫ് ലൈഫ് എന്ന ഇംഗ്ലീഷ് ഗാനത്തിൻ്റെ മലയാള പരിഭാഷ. യേശുവിൻ തിരുപാദത്തിൽ ഇരുന്ന് കേൾക്കുന്ന VBS, സൺഡേ സ്കൂൾ, യൂത്ത് ക്യാമ്പ് എന്നിവിടങ്ങളിൽ കൊച്ചു ഹൃദയങ്ങളിൽ ജീവനുള്ള ദൈവവചനത്തിൻ്റെ ചെറുവിത്തുകൾ മുളച്ചു വരുവാൻ ഈ ഗാനം ഇടയായിട്ടുണ്ട്. ആലാപന സുഖത്തിലും വർണ്ണചാതുര്യത്തിലും നമ്മുടെ മനോമുഖരങ്ങളെ സ്വാധീനിച്ച വേറൊരു ഗാനമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനുത്തരമില്ല. ബാല്യകാലത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്കെന്ന പോലെ ഈ പാട്ട് നമുക്ക് ഒരുമിച്ച് കൈയടിച്ച് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. വിശുദ്ധവാക്യത്തിൽ നമ്മുടെ ജീവനാ, യേശുവിൻ തിരുപാദത്തിൽ ഇരുന്നു കേൾക്കണം. തന്റെ വിശുദ്ധവാക്യത്തിൽ നമ്മുടെ ജീവനാ, യേശുവിൻ സുവിശേഷം ദിവ്യമാമുപദേശം, യേശുവിൻ സുവിശേഷം ദിവ്യമാമുപദേശം. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ, കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. ദൈവവചനം ജീവനും ശക്തിയുമാകയാൽ, ആത്മരക്ഷയും ദേവനും ഉള്ളത്തിൽ കൈക്കൊണ്ടാൽ. ദൈവവചനം ജീവനും ശക്തിയുമാകയാൽ, ആത്മരക്ഷയും ദേവനും ഉള്ളത്തിൽ കൈക്കൊണ്ടാൽ. ആത്മമരണം മാറും, നീതിയിൽ അവൻ വാഴും. ആത്മമരണം മാറും, നീതിയിൽ അവൻ വാഴും. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ, കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
ശക്തന്മാർ ആകുന്നു നാൾക്കുനാൾ. സത്യദൈവത്തിൻ ഭക്തന്മാർ വചനം കാക്കയാൽ സൽപ്രവൃത്തിക്ക് ശക്തന്മാർ ആകുന്നു നാൾക്കുനാൾ. ദൈവമുഖപ്രസാദം നിത്യമവതാരം, ദൈവമുഖപ്രസാദം നിത്യമവതാരം. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. This next hymn, Rock of Ages, was written in the 1700s by Reverend Augustus Toplady, a song inspired from when he found refuge in the cleft of a rock during a fierce storm. In that moment, he was reminded that just as a rock sheltered him from the rain, Christ is our eternal refuge, the one who shelters and saves. Psalm 18 verse 2 declares, "The Lord is my rock, my fortress, and my deliverer. My God is my rock in whom I take refuge." These words of the song remind us that no human effort or merit can save, only the grace that flows from Jesus' sacrifice. So as we lift this hymn tonight, let it be more than a melody. Let it be our prayer that we would find our rest, our hope, and our strength in the rock that never moves.